ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഉണങ്ങിയ ചുള്ളിക്കമ്പ് വെച്ചിട്ടുള്ള ഒരു ക്രാഫ്റ്റ് വർക്കാണ്. അപ്പോൾ നമുക്കിതൊന്ന് പെയിൻ്റ് ചെയ്തെടുക്കണം. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെൽ സെലക്ട് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കുക. നമ്മൾ ഈ കമ്പിന് അടിച്ചെടുക്കുന്ന പെയിൻറ്റ് ബ്ലാക്ക് ആണെങ്കിലും നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാനായിട്ട്. അപ്പോൾ നമുക്കിത് മുഴുവനായും പെയിൻ്റ് ചെയ്തെടുക്കാം. ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് പോയി നോക്കുക. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ പറയണം. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള കമ്പ് നമ്മൾ പെയിൻ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നീട് ഇതാ നമ്മൾ രണ്ട് കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ഇലകൾ കട്ട് ചെയ്തെടുക്കണം. ബോട്ടിൽ ആർട്ടിന് വേണ്ടി നമ്മളൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിലൊന്ന് പോയി നോക്കുക. വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ആ ഒരു പേപ്പർ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും ഇലകൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഇലകൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ പോയിൻ്റ് ആയിട്ടുള്ളൊരു ബ്രഷ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആ ഇലകൾക്ക് വെയിൻസ് വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ഇലകൾക്കും നമുക്ക് വെയിൻസൊക്കെ ഒന്ന് വരച്ചെടുക്കാം. ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണം. ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫാമിലിയിലെ എല്ലാവർക്കും വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഒരു ഇലയ്ക്ക് വെയിൻസൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാ ഇലകൾക്കും നമുക്ക് വെയിൻസ് വരച്ചെടുക്കാം. സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ ഇലകൾക്കും നമുക്ക് വെയിൻസ് എല്ലാം വരച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ടാണ് ഇത് ആ കമ്പിലേക്ക് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ഇലകളായി ഇനി ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഒരു കമ്പിൽ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കമ്പിലൂടെ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് കമ്പുകളിലും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വേസ് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി നമ്മൾ എൽ ഇ ഡി ബൾബിൻ്റെ ബോക്സ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അത് ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. നമ്മളത് ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗവും ഫെവിക്കോൾ ഉപയോഗിച്ച് ഒട്ടിച്ചെടുക്കാം.
ഇനി നമുക്കിതൊന്ന് പെയിന്റ് ചെയ്തെടുക്കണം. അപ്പൊ ഇതാ നമ്മൾ പെയിന്റ് ഒക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറച്ച് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗ്ലിറ്റർ പേപ്പർ എടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് റൗണ്ട് ഷേപ്പുകൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് നമുക്ക് ആ ഒരു വെയ്സിലേക്ക് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ അതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് അതെല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ വെയ്സ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിനകത്തേക്ക് ഒരു തെർമോകോളിന്റെ പീസ് വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് നമുക്ക് അതിലേക്ക് വെച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരിക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഉടൻ തന്നെ മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.